നമസ്കാരം. രാഗാമീറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദർബാരി കാനഡ. ഹിന്ദുസ്ഥാനിയിൽ നിന്ന് കർണാടക സംഗീതത്തിലേക്കെത്തി വളരെയധികം പ്രശസ്തി നേടിയ രാഗമാണ് ദർബാരി കാനഡ. ഹിന്ദുസ്ഥാനിയിൽ അസാവേരി ധാട്ടിലാണ് ദർബാരി കാനഡ. 16-ാം നൂറ്റാണ്ടിൽ അക്ബർ ചക്രവർത്തിയുടെ ആസ്ഥാന ഗായകനായ താൻസൻ കണ്ടെത്തിയതാണ് ഈ രാഗമെന്ന് കരുതപ്പെടുന്നു. അക്ബർ ചക്രവർത്തിയുടെ പ്രിയപ്പെട്ട രാഗം കൂടിയാണിത്. 20-ാം മേളകർത്ത രാഗമായ നടഭൈരവിയുടെ ജന്യരാഗമാണ് ദർബാരി കാനഡ. നമുക്ക് ഈ രാഗത്തിൻ്റെ ആരോഹണാവരോഹണം ഒന്ന് കേട്ടു നോക്കാം. സരി ഗ മ പദ നി സ സനി സ ധ നി പ മ പ ഗ മ രി സ. അല്ലെങ്കിൽ അവരോഹണം മറ്റൊരു രീതിയിലും കൂടിയുണ്ട്. സ ധ നി പ മ പ ഗ മ രി സ. ഈ രാഗത്തിൽ ഗ ധ എന്നീ സ്വരങ്ങളാണ് ജീവസ്വരങ്ങൾ. ആരോഹണത്തിൽ ഗ എന്ന സ്വരം രി മ ഗ എന്നും ധ എന്ന സ്വരം പ നി ധ എന്നുമാണ് പാടുന്നത്. സ്വരസ്ഥാനങ്ങൾ: ഷഡ്ജം, ചതുശ്രുതി ഋഷഭം, സാധാരണ ഗാന്ധാരം, ശുദ്ധമധ്യമം, പഞ്ചമം, ശുദ്ധധൈവതം, കൈശികി നിഷാദം എന്നിങ്ങനെയാണ്. കാനഡയ്ക്ക് തത്തുല്യമായ രാഗമാണ് ദർബാരി കാനഡ. എന്നാൽ കാനഡയേക്കാൾ വളരെയധികം പ്രശസ്തമാണിത്. നിന്ദതി ചന്ദന എന്ന് തുടങ്ങുന്ന അഷ്ടപതി, ദേവനുകേപതി ഇന്ദ്ര എന്നിങ്ങനെയുള്ള പ്രശസ്തമായ കൃതികൾ ഈ രാഗത്തിലാണ് ചിട്ടപ്പെടുത്തിയിട്ടുള്ളത്. മറ്റു ചില കൃതികൾ നമുക്കൊന്ന് കേട്ടു നോക്കാം. ചന്ദ്രചൂഡ ശിവശങ്കര പാർവതി രമണ നിനഗേ നമോ നമോ. ഓ ചന്ദ്രചൂഡ ശിവശങ്കര പാർവതി രമണ നിനഗേ നമോ നമോ. മറ്റൊരു വളരെയധികം പ്രശസ്തമായ കൃതിയാണ് ഗോവർദ്ധന ഗിരിധാര. ഗോവർദ്ധന ഗിരിധാര ഗോവിന്ദ ഗോകുല പാലക പരമാനന്ദ. ഗോവർദ്ധന ഗിരിധാര ഗോവിന്ദ ഗോകുല പാലക പരമാനന്ദ. ഗോവർദ്ധന ഗിരിധാര. ഇനി നമുക്ക് ദർബാരി കാനഡയിലുള്ള സിനിമാ ഗാനങ്ങളെ ഒന്ന് കേട്ടു നോക്കാം. വളരെയധികം പ്രശസ്തമായ ഒരു ഗാനമാണ് 1000 പാദസരങ്ങൾക്കില്ലെങ്കിൽ. അത് നമുക്കൊന്ന് കേട്ടു നോക്കാം. 1000 പാദസരങ്ങൾക്കിലുങ്ങി ആലുവാപ്പുഴ പിന്നെയുമൊഴുകി ആരും കാണാതെ ഓളവും തീരവും ആലിംഗനങ്ങളിൽ മുഴുകി മുഴുകി. 1000 പാദസരങ്ങൾക്കിലുങ്ങി ആലുവാപ്പുഴ പിന്നെയുമൊഴുകി. പിന്നെ രാവണപ്രഭുവിലെ വളരെയധികം പ്രശസ്തമായ ഒരു ഗാനമാണ് അറിയാതെ അറിയാതെ. ആ ഗാനം ദർബാരി കാനഡയിലാണുള്ളത്. നമുക്ക് ആ ഗാനമൊന്ന് കേട്ടു നോക്കാം. നീലശൈലങ്ങൾ നേർത്ത മഞ്ഞാലെ നിന്നെ മൂടുന്നുവോ, രാജഹംസങ്ങൾ നിന്റെ പാട്ടിൻ്റെ വെണ്ണയുണ്ണുന്നുവോ, പകുതി പൂക്കുന്ന പാരിജാതങ്ങൾ പ്രാവുപോൽ നെഞ്ചിലമരുന്നു, കുറുകി നിൽക്കുന്ന നിന്റെ യൗവനം രുദ്രവീണയായി പാടുന്നു, നീ ദേവശില്പമായി ഉണരുന്നു. ഇതൊരമരഗന്ധർവയാമം, ഇതൊരനഘ സംഗീത സല്ലാപം, അലഞ്ഞൊറിയുമാഷാഢതീരം അതിലമൃതു പെയ്യുമീ
വീഴാം യാമം അറിയാതെ അറിയാതെ ഈ പവിഴവാർ തിങ്കളറിയാതെ അലയാൻ വാലിയാൻ വായി പ്രണയതൽപ്പത്തിലമരാൻ വാ. പിന്നെ വളരെയധികം പ്രശസ്തമായൊരു ഗാനമാണ് ശിവദം ശിവനാമം. നമുക്ക് അതൊന്ന് കേട്ടു നോക്കാം. ശിവദം ശിവനാമം ശ്രീപാർവതീശ്വരനാമം. ശിവദം ശിവനാമം ശ്രീപാർവതീശ്വരനാമം. ശുഭദം ശിവചരിതം പാപഹരം നന്ദിമൃദംഗനിനാദതരംഗിത കൈലാസേശ്വരനാമം. ശിവദം ശിവനാമം ശ്രീപാർവതീശ്വരനാമം. ശിവദം ശിവനാമം ശ്രീപാർവതീശ്വരനാമം. മറ്റൊരു ഗാനമാണ് സല്ലാപത്തിലെ പൊന്നിൽ കുളിച്ചു നിന്നു ചന്ദ്രികാ വസന്തം. നമുക്കതൊന്ന് കേട്ടു നോക്കാം. പൊന്നിൽ കുളിച്ചു നിന്നു ചന്ദ്രികാ വസന്തം ഗന്ധർവഗായകൻ്റെ മന്ത്രവീണ പോലെ നിന്നെ കുറിച്ചു ഞാൻ പാടുമീ രാത്രിയിൽ ശ്രുതി ചേർന്നു മൗനം അതു നിൻ മന്ദഹാസമായി പ്രിയത്തോഴി. പൊന്നിൽ കുളിച്ചു നിന്നു ചന്ദ്രികാ വസന്തം. മറ്റൊരു ഗാനമാണ് കരയാതെ കണ്ണുറങ്ങ്. ദർബാരിക്കാടിനിടയിലുള്ള ഒരു ഗാനമാണിത്. നമുക്കതൊന്ന് കേട്ടു നോക്കാം. കരയാതെ കണ്ണുറങ്ങ് ആതിര കുഞ്ഞുറങ്ങ് മാറോടു ചേർന്നുറങ്ങ് താമരത്തേനുറങ്ങ് കൈവളരാൻ നേരം പദമായിരം വേണം മെയ്വളരാൻ നേരം കണ്ണായിരം വേണം വാലിട്ടു കണ്ണെഴുതി കിളിപ്പാട്ട് കൊഞ്ചേണം കരയാതെ കണ്ണുറങ്ങ് ആതിര കുഞ്ഞുറങ്ങ് മാറോടു ചേർന്നുറങ്ങ് താമരത്തേനുറങ്ങ്. പിന്നെ വളരെയധികം ഹിറ്റായ ഒരു ഗാനമുണ്ട്. വിദ്യാജിയുടെ ആദ്യത്തെ സംഗീതം നിർവഹിച്ച ഗാനം. വളരെയധികം പ്രസിദ്ധമായ തമിഴിലെ ഗാനമാണത്. മലരെ മൗനമാ. നമുക്കതൊന്ന് കേട്ടു നോക്കാം. കനവ് കണ്ട് എന്തൻ കൺകൾ മൂടിക്കിടந்தேன் காற்று போல வந்து கண்கள் மெல்ல திறந்தேன் காற்றே என்னே கிள்ளாதிரு பூவே என்னே தள்ளாதிரு காற்றே என்னே கிள்ளாதிரு பூவே என்னே தள்ளாதிரு உறவே உறவே உயிரின் உயிரே புது வார்த்தை தந்தவள்ளலே மலரே மௌனமா മൗനമേ വേദമാ. തമിഴിലെ മറ്റൊരു ഗാനമാണ് കാറ്റേ എൻ വാസൽ. അത് നമുക്കൊന്ന് കേട്ടു നോക്കാം. காற்றே என் வாசல் வந்தாய் மெதுவாக கதவை திறந்தாய் காற்றே உன் பேரை கேட்டேன் காதல் என்றாய் நேற்று நீ எங்கே இருந்தாய் காற்றே
நீ சொல்வாய் என்றேன் சுவாசத்தில் இருந்ததாக சொல்லி சென்றாய். துள்ளி வரும் காற்றே தாய்மொழி பேசு. நிலமுள்ள வரையில் நெஞ்சினில் வீசு. துள்ளி வரும் காற்றே தாய்மொழி பேசு. காற்றே என் வாசல் வந்தாய், மெதுவாக கதவை திறந்தாய். காற்றே உன் பேரை கேட்டேன், காதல் என்றாய். മറ്റൊരു വളരെയധികം ഹിറ്റായ ഗാനം ഉണ്ട് തമിഴിൽ, കല്യാണത്തേന്നില. ആ പാട്ടിൻ്റെ എല്ലാ വാക്കുകളുടെയും അവസാനം ല എന്ന അക്ഷരം വരുന്നുണ്ട്. വളരെയധികം പ്രശസ്തമായ ഗാനമാണത്. നമുക്കതൊന്ന് കേട്ട്. ദാശിൻ്റെ വളരെയധികം ഹിറ്റായ ഒരു ഗാനമാണ് പൂക്കൾ പൂക്കും തരുണം. തമിഴിലെ വളരെയധികം പ്രശസ്തമായ ഗാനമാണത്. നമുക്കതൊന്ന് കേട്ടു നോക്കാം. வார்த்தை தேவையில்லை வாழும் காலம் வரை பாவை பார்வை மொழி பேசுமே. நேற்று தேவையில்லை நாளை தேவையில்லை இன்று இந்த நொடி போதுமே. வேரின்றி விதையின்றி வில் தோவும் மழையின்றி இதையில்லை இவன் தோற்றம் பூக்குதே. வாலின்றி போரின்றி வலிக்கின்ற யுதமின்றி இதையில்லை இவனுக்குள் என்னை வெல்லுதே. இதயம் முழுதும் இருக்கும் இந்த தயக்கம் எங்கு கொண்டு நிறுத்தும்? இதை அறியாயல்கு கிடைக்கும் விளக்கம், அது கிடைத்தால் சொல்ல வேண்டும் எனக்கும் பூந்தளிரே. നമ്മൾ ദർബാരി കാനഡയിലുള്ള പ്രധാനപ്പെട്ട ഗാനങ്ങളെയും അതേപോലെ തന്നെ കൃതികളെയും എല്ലാം പറഞ്ഞു. തെറ്റുകൾ പറ്റിയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുമല്ലോ. നമുക്ക് രാഗാമീറ്റിൻ്റെ പുതിയൊരു എപ്പിസോഡിൽ പുതിയൊരു രാഗവുമായി കാണാം. നന്ദി.